Hi viewers, welcome to Adya's. Havells Stealthair the Silent Performer. ഇതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. ഹാവൽസിൻ്റെ തന്നെ ഏറ്റവും നല്ലൊരു മോഡൽ ആയിട്ടുള്ള ഫാനാണ് സ്റ്റെൽതെയർ ദ സൈലൻറ്റ് പെർഫോമർ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നോക്കാം. ഇത് എയറോഡൈനാമിക് പ്രൊഫൈൽ ബ്ലേഡ്സ് ഫോർ സൈലൻറ്റ് ഓപ്പറേഷൻ, അതായത് വളരെ സൈലൻ്റ് ആയിരിക്കും ഈ ഫാനിൻ്റെ ഒരു മെയിൻ ക്വാളിറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ സൈലൻ്റ് ആണ്. അതേപോലെ തന്നെ വൈഡ് ബ്ലേഡ്സ് വിത്ത് ഹൈ ട്വിസ്റ്റ് ആംഗിൾസ് ലീഡിങ് ടു ഹൈ എയർ ഡെലിവറി. പിന്നെ ഇതിൻ്റെ ബ്ലേഡ്സ് ആയിട്ട് തന്നെ നല്ല വൈഡായിട്ടുള്ള ബ്ലേഡ്സ് ആണ്. അതേപോലെ തന്നെ അതിന് നല്ല എന്താ പറയുക, നല്ല വീതിയുള്ള നല്ല വിഡ്ത്തുള്ള നല്ലൊരു 3 ബ്ലേഡ്സ് ആണ് വരുന്നത്. പിന്നെ സ്ട്രോങ് 18 പോൾ ഹൈ ടോർക്ക് മോട്ടർ, 100% റെസ്റ്റ് ഫ്രീ റീഇൻഫോഴ്സ്ഡ് ABS ബ്ലേഡ്സ്. അപ്പോൾ റെസ്റ്റ് ഫ്രീ ആണ്. ഇപ്പോൾ തുരുമ്പ് പിടിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ഫാനുകൾ ഇപ്പം കുറേയൊക്കെ അപേക്ഷിച്ചിട്ട് നമുക്ക് എന്താണ് കുറച്ച് കാലം യൂസ് ചെയ്യുമ്പോഴേക്കും പൊടിയെല്ലാം തട്ടി പെട്ടെന്ന് തന്നെ തുരുമ്പ് പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ പെയിൻ്റ് എല്ലാം പോയി ഇത് ഭംഗിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും സംഭവിക്കില്ല. 100% റെസ്റ്റ് ഫ്രീ ആണ്. പിന്നെ ഡസ്റ്റ് ആൻഡ് മാർക്ക് റെസിസ്റ്റൻറ്റ് കോട്ടിംഗ്, ഡസ്റ്റ് ഫ്രീ ആണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് പൊടി ഒട്ടും പിടിക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ഫാനുകളും മൊത്തം നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങളിലൊക്കെ പൊടി പറ്റിപ്പിടിച്ചിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നോക്കുവാണെങ്കിൽ ഈ നമ്മുടെ ഹാവൽസിൻ്റെ സ്റ്റെൽതെയർ എന്നുള്ള ഈ മോഡൽ ഒട്ടും പൊടി പിടിക്കില്ല എന്നുള്ളത് ഏറ്റവും ബെനിഫിറ്റായിട്ട് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് 3 ബ്ലേഡ്സ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ നല്ല സ്മൂത്തായിട്ടുള്ള 3 ബ്ലേഡ്സാണ് വരുന്നത്. അപ്പോൾ അതിൽ പൊടി പിടിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ക്വാളിറ്റിയൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു മോഡൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ റിലേഷനിലുള്ള അരുണേട്ടനാണ് ഇത് ഞങ്ങൾക്ക് ഈ ഫിറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞങ്ങളിത് വാങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ അൺബോക്സിങ് വീഡിയോടൊപ്പം തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്നതും ഇതിൻ്റെ കംപ്ലീറ്റ്ലി ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരുണേട്ടൻ ഇത് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോക്സിൽ പ്രധാനമായിട്ടും ഈ ബോക്സിൽ വരുന്നത് ഇതിൻ്റെ ഐറ്റം നെയിം ഇലക്ട്രിക് സീലിംഗ് ഫാൻ, ഐറ്റം ഡിസ്ക്രിപ്ഷൻ സ്റ്റെൽതെയർ, ഈ റേറ്റഡ് വോൾട്ടേജ് 220 or 240 വോൾട്ടേജ് ആണ്, 50 ഹെർട്സ്, 1 ഫേസ് AC, പിന്നെ സ്വീപ്പ് 1250 mm. അപ്പോൾ ഈ ഒരു ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ദിസ് പാക്കേജ് കണ്ടെയ്ൻസ് 1 നമ്പർ ഫാൻ മോട്ടർ, 1 നമ്പർ canopy സെറ്റ്, 1 നമ്പർ ട്വിസ്റ്റഡ് വയർ, 1 നമ്പർ ഡൗൺ റോഡ്, 1 നമ്പർ ഡൗൺ റോഡ് കവർ സെറ്റ്, 1 നമ്പർ ഷാക്കിൾ അസംബ്ലി, 1 നമ്പർ സെറ്റ് ഓഫ് 3 നമ്പർ ഫാൻ ബ്ലേഡ്സ് ആൻഡ് 1 നമ്പർ ഇൻസ്ട്രക്ഷൻ മാനുവൽ. അപ്പോൾ 3 ബ്ലേഡ്സ് ആണ് വരുന്നത്. അപ്പോൾ വളരെ നല്ലൊരു മോഡലാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കളർ ഞങ്ങൾ ചൂസ് ചെയ്തത് ഇൻഡിഗോ ബ്ലൂ ആണ്. ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള കളറാണ് ഇൻഡിഗോ ബ്ലൂ. പിന്നെ അതേപോലെ തന്നെ ഇത് മെറ്റാലിക് ബ്ലാക്ക്, പേൾ വൈറ്റ് ആൻഡ് ഇൻഡിഗോ ബ്ലൂ, അങ്ങനെ 3 കളറിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ മെറ്റാലിക് ബ്ലാക്ക്, അതേപോലെ പേൾ വൈറ്റ്, ഇൻഡിഗോ ബ്ലൂ. അപ്പോൾ അതിൽ സെലക്ട് ചെയ്തത് ഞങ്ങൾ ഇൻഡിഗോ ബ്ലൂ ആണ്. നല്ലൊരു മോഡലാണ്, നല്ല കാണാനൊക്കെ ഭംഗിയുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലൊരു കളറാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കളറുള്ള പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള റൂമിൽ ഈ ഇൻഡിഗോ ബ്ലൂ കളറിലുള്ള ഫാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ലൊരു ഭംഗി ഉണ്ടാവും. അതേപോലെ തന്നെ പേൾ വൈറ്റും നല്ലൊരു കളറായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പിന്നെ ബ്ലേഡ്സ് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രത്യേകതയാണ് ഈ ബ്ലേഡ്സിന്. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കണ്ടാലറിയാം, ഒരു പ്രത്യേകത തോന്നും നമുക്കത് കാണുമ്പോൾ. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഞങ്ങൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് 7360 രൂപയാണ് ഞങ്ങളിത് വാങ്ങിക്കുമ്പോഴുള്ള പ്രൈസ്. അപ്പോൾ 7360 രൂപ കൊടുത്താലും
വളരെ ആ ഒരു പൈസയ്ക്ക് ആ ഒരു ഇതിന് പ്രൈസിന് പറ്റിയ ഒരു നമുക്കൊട്ടും നഷ്ടം തോന്നാത്ത ഒരു രീതിയിലുള്ള നല്ലൊരു എല്ലാ ഇതുള്ള ഒരു ഫാനാണ്. അപ്പോൾ നമുക്കൊരു പ്രധാനമായിട്ടും നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങളാണ് പൊടിയും അതേപോലെ തന്നെ റസ്റ്റും. അപ്പോൾ ആ രണ്ട് സംഭവവും നമുക്ക് ഈ ഒരു ഫാൻ കൊണ്ട് ഉണ്ടാവില്ല എന്നറിയുമ്പോൾ വലിയൊരു കാര്യമാണ്. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലെ സംബന്ധിച്ച് കുട്ടികൾക്കൊക്കെ പൊടി വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബെനിഫിറ്റ് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രത്യേകതയുള്ള ഫാൻ എന്ന് പറയുന്നത്. എന്തായാലും പിന്നെ ഈ ഇലക്ട്രിക് വർക്കിലൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ് അരുൺ കുമാർ. അദ്ദേഹം ചെലവൂർ സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം ഒരുപാട് തിരക്കുള്ള ഒരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ടും ഞങ്ങളുടെ റിലേറ്റീവും കൂടി ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ ഇലക്ട്രിക് വർക്കുകളും പിന്നെ അരുണേട്ടനാണ് വന്ന് ചെയ്തു തരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഫിറ്റ് ചെയ്തിട്ട് നമുക്കിത് കാണാം. നമ്മുടെ ഫാന് ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മുകളിലോട്ട് പിന്നെ ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ലുക്ക് ഉണ്ട് കാണാൻ. ഇൻഡിഗോ ബ്ലൂ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ നല്ല കളറാണ്. അപ്പോൾ ഞങ്ങൾ വൈറ്റ് പെയിൻ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഓക്കെ, ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരുണേട്ടൻ ഇലക്ട്രീഷ്യൻ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അരുണേട്ടൻ്റെ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇലക്ട്രിക് വർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ മോഡലുള്ള എല്ലാ വർക്കുകളും വളരെ സ്പീഡായിട്ട് ചെയ്യുന്ന നല്ലൊരു പിന്നെ ഇതായിട്ടാട്ടോ ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ ഹാവൽസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി അതൊന്ന് പിന്നെന്താ ഫൈനലായിട്ടാട്ടോ, ഫൈനലായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് ഓക്കെ. അപ്പോൾ ഏതായാലും ഇനി നമുക്കിത് ഓണാക്കി നോക്കാം. അപ്പോൾ ഓണാക്കി നോക്കിയപ്പോൾ നല്ല സുഖമുള്ള കാറ്റാണ്, നല്ല സുഖമുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നല്ല സൈലൻ്റാണ് ആള്. അതേപോലെ തന്നെ പൊടി പിടിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും തുടർന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.